അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാണ് നിങ്ങളുടെയൊക്കെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെ അല്ലേ? സുഖത്തിന് വേണ്ടി അള്ളാഹുവിനോട് നമുക്കൊക്കെ ദുആ ചെയ്യാം. അള്ളാഹു നമുക്കൊക്കെ ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ കോവിഡ് മൂലം കഷ്ടപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു അവരുടെ കഷ്ടപ്പാടിനെ തീർത്തു കൊടുക്കട്ടെ. ഏതായാലും നിരന്തരം ഓൺലൈൻ ക്ലാസ്സുകളിലൂടെ നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അൽഹംദുലില്ലാ, ഒരു പരിധിവരെ നമുക്കതിൽ വിജയിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ വ്യത്യസ്തങ്ങളായ കമൻസുകൾ അതൊക്കെ നമുക്ക് വല്ലാതെ നമ്മളെ സന്തോഷിപ്പിക്കുന്നുണ്ട്. ഇനിയും നിങ്ങൾ അത്തരത്തിൽ ഇടപെടണം. അപ്പോൾ ഏതായാലും സർ സി വി രാമനെ കുറിച്ച് അന്ന് പറയാനുള്ളത്, സി വി രാമൻ 1888 ജനിച്ച ആളാണ്. ആര്? സി വി രാമന് 1888 എന്ന് പറഞ്ഞാൽ 120-130 വർഷം കഴിഞ്ഞു മൂപ്പര് ജനിച്ചിട്ട്. മൂപ്പര് മരിച്ചവണു കേട്ടോ, വേറെ വിഷയം. 1970 മരിച്ചവണു. അതുകൊണ്ട് തന്നെ കുറേ മുമ്പ് ജനിച്ച ആളായതുകൊണ്ട് നമുക്ക് ഐഡിയ ഉണ്ടാവില്ല, പറഞ്ഞാലും പെട്ടെന്ന് പിടുത്തം കിട്ടണമെന്നില്ല. ഏതായാലും നമുക്കിതിനെക്കുറിച്ച് ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അത് നമ്മുടെ പുസ്തകത്തിൽ തന്നെ ഉണ്ട്. ഓക്കെ. കാവേരി ജനൂബി ഹിന്ദുസ്ഥാൻ കാ മഷ്ഹൂർ ദറിയ ഹെ. കാവേരി എന്ന നദി കേട്ടിട്ടുണ്ടല്ലോ നിങ്ങൾ? അതന്നെയാണ് കാവേരി എന്ന് പറഞ്ഞ. ഈ കാവേരി എന്ന് പറയുന്ന നദി ജനൂബി ഹിന്ദുസ്ഥാൻ കാ, തെക്കൻ ഇന്ത്യയുടെ മഷ്ഹൂർ ദറിയ ഹെ, ഫേമസ് ആയിട്ടുള്ള റിവറാണ്. ഫേമസ് ആയിട്ടുള്ള റിവറാണ്. മനസ്സിലായോ? പ്രസിദ്ധമായ നദിയാണ്. തെക്കൻ ഇന്ത്യയുടെ പ്രസിദ്ധമായ നദിയാണ് ഏത്? കാവേരി. ഉസ് ദറിയാക്കെ കിനാരെ, ആ ഒരു നദിയുടെ അടുത്ത്, സൈഡിലെ അടുത്ത്, ഏക് കസബ, ഒരു ഗ്രാമം, തിരുച്ചിറാപ്പള്ളി ഹെ. തിരുച്ചിറാപ്പള്ളി എന്നാണ്, തിരുച്ചിറാപ്പള്ളി എന്നാണ് അതിൻ്റെ പേര്. ഗ്രാമത്തിൻ്റെ പേരെന്താണ്? തിരുച്ചിറാപ്പള്ളി. കേട്ടിട്ടുണ്ടാവും ചില ആളുകളൊക്കെ. ആ ഭാഗത്തൊക്കെ ടൂറൊക്കെ പോയിട്ടുണ്ടാവും അല്ലേ? ടൂർ അല്ലെങ്കിൽ വേറെ ആവശ്യത്തിനൊക്കെ പോയാലൊക്കെ ഉണ്ടാവും. ഏതായാലും അവിടെയുള്ള ആ നദിയുടെ ഒരു ഭാഗത്തെ ഒരു ഗ്രാമത്തിൻ്റെ പേരാണ് തിരുച്ചിറാപ്പള്ളി. ചന്ദ്രശേഖർ വെങ്കട് രാമൻ 7 नवंबर 1888 को उसी कस्बे में पैदा हुए. 1888 നവംബർ 7 ആ ഒരു ഗ്രാമത്തിൽ ജനിച്ചു. പൈദാ ഹുയെ, ജനിച്ചു എന്ന് പറഞ്ഞാൽ മൂപ്പരുടെ ബർത്ത്ഡേ ആയിരുന്നു 1888 നവംബർ 7. നമ്മളൊക്കെ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. ജനന തീയതിയാണ്, മൂപ്പരെ ജനിച്ച ദിവസമാണ് 1888. എവിടെ? തിരുച്ചിറാപ്പള്ളി എന്ന് പറയുന്ന ഗ്രാമത്തിൽ. അതെവിടെ കിടക്കണേ? കാവേരി നദിയുടെ അടുത്ത്. उनके वालिद चंद्रशेखर अय्यर एक स्कूल में साइंस और हिसाब के उस्ताद थे. അദ്ദേഹത്തിന്റെ പിതാവ്, ഉൻകെ വാലിദ് അദ്ദേഹത്തിന്റെ ഫാദർ, അദ്ദേഹത്തിന്റെ പിതാവ് ചന്ദ്രശേഖർ അയ്യർ. ചന്ദ്രശേഖർ അയ്യർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പിതാവ് ഏക് സ്കൂൾ മേ, ഒരു സ്കൂളിൽ, സയൻസ് ഓർ ഹിസാബ് കെ ഉസ്താദ് തെ, സയൻസിന്റെയും കണക്കിന്റെയും ഉസ്താദായിരുന്നു. സയൻസിന്റെയും കണക്കിന്റെയും ഉസ്താദായിരുന്നു. മാ പാർവതി അമ്മൽ ബി പഠി ലിഖി ഖാത്തൂൻ തി. ഉമ്മയായ പാർവതി അമ്മലും എഴുതി വായിച്ച, എഴുതുകയും പഠിക്കുകയൊക്കെ ചെയ്ത പെണ്ണായിരുന്നു. ഖാത്തൂൻ പറഞ്ഞാൽ ഔറത്ത്, പെണ്ണ് എന്നർത്ഥം. ഉറുദുവിൽ ഔറത്ത് പറഞ്ഞാൽ പെണ്ണ്. അപ്പോൾ ഉമ്മയും എന്തായിരുന്നു? എഴുതി പഠിച്ച നല്ല പണ്ഡിത പ്രതിഭ എന്നൊക്കെ പറയുന്ന പോലെ പെണ്ണുങ്ങളെ കൂട്ടത്തിൽ പഠിച്ച ഒരു പെണ്ണായിരുന്നു ഉമ്മയും അമ്മയും. ഗറീല മാഹോൽ കാ അസർ വെങ്കട് രാമൻ പർ ഭീ പട. അതുകൊണ്ട് തന്നെ ഗാർഹികമായിട്ടുള്ള ചുറ്റുപാട്, വീടുമായി ബന്ധപ്പെട്ടതിനാണ് ഗറീലോ എന്ന് പറയാം. ഗർ എന്ന് പറഞ്ഞാൽ വീട്, ഹൗസ്, ദി ഹോം. ഗറീലോ എന്ന് പറഞ്ഞാൽ ഗാർഹികമായ, വീടുമായി ബന്ധപ്പെട്ട എന്ന് പറയാനാണ് ഗറീലോ എന്ന് പറഞ്ഞാൽ. അപ്പൊ ഗറീലോ മാഹുൽ പറഞ്ഞാൽ ചുറ്റുപാട്, അറ്റ്മോസ്ഫിയർ,
അപ്പോൾ ഗാർഹികമായ ആ ഒരു ചുറ്റുപാട്, ചുറ്റുപാടിന്റെ അസർ, പ്രതിഫലനം, ഇൻഫ്ലുവൻസ്, അസർ ഇൻഫ്ലുവൻസ് വെങ്കടരമൻ പർബീപട, നമ്മുടെ ഈ വെങ്കടരമന്റെ മേലിലും പതിച്ചോ, ഉണ്ടായി. അപ്പോൾ ഗാർഹികമായ അന്തരീക്ഷം പോലെ രണ്ടാളും നല്ല പഠിച്ചോലെ ആയതുകൊണ്ട് തന്നെ മൂപ്പരും എന്തായി, പഠിക്കേണ്ടതായ ഒരു അവസരം മൂപ്പർക്ക് ഉണ്ടായി എന്നർത്ഥം. അവസ്ഥ ഉണ്ടായി, പഠിക്കണം എന്നുള്ള ബോധം ഉണ്ടായി. वो बचपन से ही बड़े मेहनती और रहीन थे. അദ്ദേഹം ചെറുപ്പം മുതൽ തന്നെ ചെറുപ്രായത്തിൽ തന്നെ ബഡേ മെഹനത്തി ഓർ ദഹീൻ തേ, വളരെയധികം പരിശ്രമിക്കുന്ന ആളും അതുപോലെ ഓർ ദഹീൻ തേ, സാമർഥ്യമുള്ള ആളും ആയിരുന്നു. നല്ല ബുദ്ധിയുള്ള ആളും ആയിരുന്നു. നല്ലോണം പരിശ്രമിക്കുകയും നല്ല ബുദ്ധി വർക്ക് ചെയ്യുന്ന ഒരാളുമായിരുന്നു. ദഹീൻ എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിയുള്ള എന്നും പറയാം, സാമർഥ്യമുള്ള എന്നും പറയാം. ദഹീൻ മനസ്സിലായോ? അപ്പൊ ചെറുപ്പത്തിൽ തന്നെ നല്ലോണം പരിശ്രമിച്ച് നല്ല ബുദ്ധിയോടെ കൂടെ കാര്യങ്ങൾ ചെയ്യുന്ന ആളായിരുന്നു. ജിസ്കാ നതീജാത്ത, അതിന്റെ റിസൾട്ട് എന്തായിരുന്നു, അതിന്റെ ഫൈനൽ എന്തായിരുന്നു ഒക്കെ എന്തെന്നാൽ വോ ഹർ ജമാഅത്ത് മേ അവ്വലായെ, അദ്ദേഹം എല്ലാ ക്ലാസ്സിലും ആദ്യമായി വന്നു പറഞ്ഞാൽ ഒന്നാം സ്ഥാനം കിട്ടിയെന്ന്. റാങ്ക് എപ്പോഴും എന്താണ്? ഒന്നാം റാങ്ക് എല്ലാ ക്ലാസ്സിലും. മനസ്സിലായില്ലേ? യെസ്. അപ്പോ बचपन ही से साइंस में रमन की गहरी दिलचस्पी थी. ചെറുപ്പം മുതൽ തന്നെ സയൻസിലെ രമണന്റെ ഗഹിരി ദിൽചസ്പി, അഗാധത്തിലുള്ള താല്പര്യം ഉണ്ടായിരുന്നു, ആഴത്തിലുള്ള താല്പര്യം ഉണ്ടായിരുന്നു. ദിൽചസ്പി പറഞ്ഞ താല്പര്യം, തീ ഉണ്ടായിരുന്നു. അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ സയൻസിൽ രമണിന് അഗാധമായ താല്പര്യം ഉണ്ടായിരുന്നു, വളരെയധികം താല്പര്യം ഉണ്ടായിരുന്നു. ഗഹരി പറഞ്ഞ ആഴമുള്ള, അഗാധമായ, ദിൽചസ്പി പറഞ്ഞ താല്പര്യം. വോ കാം കർണേ സേ കബി ന ഉട്ടാതേ തേ, അദ്ദേഹത്തിന്റെ സ്വഭാവം എന്താ? വോ ആര്? നമ്മളെ രാമൻ, CV രാമൻ. കാം കർണേ സേ, ജോലി ചെയ്യുന്നതിൽ നിന്നും, ജോലി ചെയ്യാൻ അദ്ദേഹത്തിന് കബി ന ഉട്ടാതേ തേ, ഒരിക്കലും എന്തുണ്ടായിരുന്നില്ല? മുഷിപ്പുണ്ടായിരുന്നില്ല, മടി ഉണ്ടായിരുന്നില്ല. ഒരിക്കലും മുഷിപ്പോ മടിയോ അദ്ദേഹത്തെ പിടികൂടിയിരുന്നില്ല. ഓ കാം കർണേസെ കബീന ഉക്താത്തേ തേ. മനസ്സിലായല്ലോ? സുബഹ് സവേരെ ഉടന, വളരെ നേരത്തെ തന്നെ ഉണരലേ. സുബഹ് സവേരെ ഉടന, വളരെ നേരത്തെ, അതിരാവിലെ ഉണരൽ. ഓർ കുച്ച് ദേർ ടഹിൽന, അങ്ങനെ കുറച്ചു സമയം ഉലാത്തല്. ഉലാത്തല് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കൂലേ, കുറച്ച് നേരം അങ്ങോട്ട് കുറച്ച് ഇങ്ങോട്ട്, ഒരു ആരോഗ്യത്തിന്. അങ്ങനെ പണ്ടത്തെ ആളുകളൊക്കെ കണ്ടിട്ടില്ല, ഉലാത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അതിനാണ് ഉലാത്തുക എന്നറിയാം, നടക്കുക എന്നർത്ഥം. രാവിലെയൊക്കെ ആളുകൾ നടക്കൂലേ ആരോഗ്യത്തിന് എന്നൊക്കെ പറഞ്ഞിട്ട്. സുബീൻ്റെ സമയത്ത് പെണ്ണുങ്ങളാണെങ്കിലും ചിലരൊക്കെ നടക്കും, എന്നിട്ട് പിന്നെ തിരിച്ച് അങ്ങോട്ട് തന്നെ പോലെ വരിക്ക് വരും കുറച്ച് കഴിഞ്ഞാൽ, അല്ലേ? കണ്ടിട്ടില്ല നിങ്ങൾ? അപ്പോൾ അങ്ങനെ ഉണ്ട്, ഉലാത്താന്നതിന് പറയാം കേട്ടോ, സഞ്ചരിക്കാന്ന് ഉലാത്താന്നൊക്കെ പറയാം. അപ്പോൾ കുറച്ച് സമയം നടക്കുക അല്ലെങ്കിൽ ഉലാത്തുക എന്നുള്ളത് ഉൻകി ആദത്മേ ഷാമിൽത്ത, അദ്ദേഹത്തിൻ്റെ ഈ ഒരു പതിവിൽ ഉൾക്കൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ പതിവിൽപ്പെട്ടൊരു കാര്യമാണ് നേരത്തെ ഉണരുക, അതുപോലെ ഉലാത്തുക എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ഓ ഏക്ക് അച്ഛ ഉസ്താദ് ബീത്തെ, അദ്ദേഹം നല്ല ഉസ്താദുമായിരുന്നു. ആര്? നമ്മളെ രമൻ. അപ്പിനെ താലിബെ ഇൽമോ കാ ബഹുത് ഖിയാൽ രഖ്തേ തേ, തൻ്റെ വിദ്യാർത്ഥികളെ, ഇൽമ പഠിക്കുന്ന, വിജ്ഞാനം പഠിക്കുന്ന തൻ്റെ വിദ്യാർത്ഥികളെ വളരെയധികം ഖിയാൽ രഖ്തേ തേ, ശ്രദ്ധിച്ചിരുന്നു. വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. ഖിയാൽ രഖ്തേ തേ, വളരെയധികം അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. തൻ്റെ വിജ്ഞാനങ്ങളൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളെ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. वो उनकी हर मुश्किल को दूर करने की कोशिश करते थे. അദ്ദേഹം അവരുടെ എല്ലാ പ്രയാസങ്ങളെയും, ഹർ മുഷ്കിൽക്കോ, എല്ലാ പ്രയാസങ്ങളെയും, അദ്ദേഹം അവരുടെ എല്ലാ പ്രയാസങ്ങളെയും ദൂർ കർണേക്ക് കോശിഷ് കർത്തേ തേ, ദൂരത്തെയാക്കാൻ പരിശ്രമിച്ചിരുന്നു. എല്ലാ പ്രയാസങ്ങളെയും ദൂരെയാക്കാൻ എന്ന് പറഞ്ഞാൽ ഇല്ലാതാക്കാൻ അദ്ദേഹം കോശിഷ് കർത്തേ തേ, പരിശ്രമിച്ചിരുന്നു. എല്ലാവരുടെ എല്ലാ പ്രയാസങ്ങളും ഇല്ലാതാക്കാൻ, അവസാനിപ്പിക്കാൻ, വിദൂരത്താക്കാൻ പരിശ്രമിച്ചിരുന്നു. മനസ്സിലായില്ലേ? ഓക്കെ. അപ്പോൾ എല്ലാവരും എന്താ ചെയ്യുക? ഇതിൻ്റെ ഷോർട്ട് എഴുതി വരും കേട്ടോ, മലയാളത്തിൽ എഴുതിയാൽ മതി.
മലയാളത്തിൽ തന്നെ ചോട്ടെന്താ പറഞ്ഞത് എഴുതുക. അസ്സലാമു അലൈക്കും.